ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന കാര്യമാണ് ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. അത് നമുക്ക് എങ്ങനെ കൂട്ടാനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അതായത് വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാമിൽ നമുക്കൊരു ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മളൊരു ഫാഷൻ മോഡലാണ്, അല്ലെങ്കിൽ നമുക്കൊരു ഫോട്ടോഗ്രാഫി പേജ് ഉണ്ട്, അങ്ങനെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് മറ്റ് ആൾക്കാരുടെ സപ്പോർട്ടിൽ ചെയ്യുന്ന എന്ത് കാര്യമായാലും നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നല്ല രീതിയിലുള്ള ഫോളോവേഴ്സ് വേണം. എങ്ങനെ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ പെട്ടെന്ന് റിയൽ ആയിട്ടുള്ള ഫോളോവേഴ്സിനെ, അതായത് മലയാളി ഫോളോവേഴ്സിനെ നമുക്ക് റീച്ച് കൂട്ടിക്കൊണ്ട് ാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലേക്ക് ഫോളോവേഴ്സ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. നമ്മുടെ വീഡിയോന്റെ ഏതെങ്കിലും ഒരു പാർട്ട് മിസ്സായി പോയിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോയിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് മൊത്തമായിട്ട് വർക്കാവണമെന്നും അതിന്റെ റിസൾട്ട് കിട്ടണമെന്നില്ല. മുഴുവനായി കണ്ടതിന് ശേഷം അത് കറക്റ്റായിട്ട് ചെയ്തു പോയിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന്റെ റിസൾട്ട് ഉണ്ടാവും. അപ്പൊ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യാറ്. അങ്ങനത്തെ കണ്ടന്റുകൾ കാണാൻ താല്പര്യമുള്ള ആളാണ് നിങ്ങളെങ്കിൽ ജസ്റ്റ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഇതേപോലത്തെ വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലേക്ക് നമ്മുടെ വരിക. അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കണ്ടന്റ് നമുക്ക് സ്റ്റോറി ആയിട്ട് വെക്കുക. അതായത് നിങ്ങളുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് റീൽസോ അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും റീൽസോ അല്ലെങ്കിൽ സ്വന്തം റീൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് നിങ്ങളുടെ ഫോട്ടോ അങ്ങനെ എന്തെങ്കിലും സ്റ്റോറി ആക്കിയിട്ട് വെക്കുക. അതിനകത്ത് നിങ്ങളുടെ ഒരു 10 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക, അതിനുശേഷം സ്റ്റോറി ഇടുക. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അത്രേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ, വേറെ ഒന്നും അധികം ചെയ്യേണ്ടില്ല. അതിനുശേഷം നമ്മൾ നമ്മുടെ പ്രൊഫൈലിലേക്ക് വരിക. നമ്മൾ നമ്മുടെ സെർച്ച് ബാറിലേക്ക് പോകുക. അവിടെ പോയിട്ട് ആശിഷ് ജോൺ ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യുക. ആ അക്കൗണ്ടിലേക്ക് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ആ അക്കൗണ്ട് ജസ്റ്റ് നമ്മൾ ഫോളോ ചെയ്യുക. നമ്മൾ ഈ അക്കൗണ്ട് ഓൾറെഡി ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അൺഫോളോ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഒന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം ഈ അക്കൗണ്ടിൽ നമുക്ക് അടിയിലേക്ക് വരുമ്പോൾ കാണാൻ പറ്റും ഈ അക്കൗണ്ടിനകത്ത് ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടാവും. ഈ പോസ്റ്റിനകത്ത് കുറച്ച് അക്കൗണ്ടുകൾ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടാഗ് ചെയ്ത് വെച്ച അക്കൗണ്ടുകൾ ഏതെങ്കിലും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ അക്കൗണ്ടുകളൊക്കെ നമ്മളൊന്ന് അൺഫോളോ ചെയ്യുക. അതിനുശേഷം നമ്മളൊന്ന് എന്ത് ചെയ്യുക, ആ ടാഗ് നമ്മൾ ക്ലോസ് ചെയ്ത് ബാക്കിലേക്ക് വന്നിട്ട് വീണ്ടും ഈ ആശിഷ് ജോൺ എന്ന് പറഞ്ഞ അക്കൗണ്ടിനെ ജസ്റ്റ് ഒന്ന് അൺഫോളോ ചെയ്യുക, വീണ്ടും നമ്മൾ ഫോളോ ചെയ്യുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ ടാഗ് ലിസ്റ്റിലേക്ക് വരിക. നമ്മൾ നേരത്തെ അൺഫോളോ ചെയ്ത അക്കൗണ്ടുകളെ മുഴുവൻ നമ്മളൊന്ന് ഒന്നുകൂടി ടാഗ് ചെയ്യുക. അങ്ങനെ ടാഗ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ പറ്റും കുറേ അക്കൗണ്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ടാഗ് ചെയ്ത് വെച്ച കൂട്ടത്തിൽ അക്ഷയ് കുമാറിൻ്റെ ഈ പേജിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറുക, ആ ടാഗ് ലിസ്റ്റിനകത്തുള്ള. അതിനുശേഷം ആ പേജിൽ കയറിയതിന് ശേഷം അക്കൗണ്ട് ഒന്നുകൂടി നമ്മൾ അൺഫോളോ ചെയ്യുക, വീണ്ടും നമ്മൾ ഫോളോ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാൻ പറ്റും സജസ്റ്റഡ് ഫോർ യു എന്ന് പറഞ്ഞ് കുറേ ഫോളോ ഇങ്ങനെ അക്കൗണ്ടുകൾ ഇതിൻ്റെ അടിയിലേക്കായിട്ട് വരുന്നുണ്ടാവും. അതിനകത്ത് ആദ്യത്തെ ഒരു 5 അക്കൗണ്ടുകളെ നമ്മൾ വെറുതെ നമ്മളൊന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം നമ്മൾ ബാക്കിലേക്ക് വരിക. അതിനുശേഷം നമ്മൾ നമ്മുടെ പ്രൊഫൈലിലേക്ക് വരിക. പ്രൊഫൈലിലേക്ക് വന്നതിന് ശേഷം എഡിറ്റ് പ്രൊഫൈലിലേക്ക് പോവുക. എഡിറ്റ് പ്രൊഫൈലിൽ പോയിട്ട് നമ്മൾ നമ്മുടെ പേരിൻ്റെ മുമ്പിലായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഹാഷ് ലവ് എന്ന് പറഞ്ഞ ഈ സിമ്പൽ ഒന്ന് ജസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓക്കെ ഒക്കെ കൊടുത്ത് സേവ് ചെയ്തതിന് ശേഷം അതിനുശേഷം നമ്മൾ ഈ അക്കൗണ്ട് ഫോളോവേഴ്സ് ലിസ്റ്റിലേക്ക് വരിക. ഫോളോവേഴ്സ് ലിസ്റ്റിലേക്ക് വന്നതിന് ശേഷം നമുക്കിവിടെ കാണാൻ പറ്റും മേലെ കുറേ പേര് ഇങ്ങനെ റീസെൻ്റ് ആയിട്ട് ഫോളോ ചെയ്ത് വരുന്നുണ്ടാവും. അങ്ങനെ വരുന്നതിൽ നമ്മൾ വെറും 15 പേരെ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അങ്ങോട്ടേക്ക് കയറി ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അവിടെ നമ്മൾ ഏറ്റവും ആദ്യം ഫോളോ ചെയ്ത ആളുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ കയറുക. അങ്ങനെ കയറിയതിന് ശേഷം ആ അക്കൗണ്ടിൽ സ്റ്റോറി ഉണ്ട്, ജസ്റ്റ് സ്റ്റോറിയിലേക്ക് കയറുക. സ്റ്റോറിക്ക് നമ്മൾ ജസ്റ്റ് ഒരു ലൈക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ അക്കൗണ്ടിൻ്റെ ഫസ്റ്റത്തെ ഒരു 5 പോസ്റ്റുകൾക്ക് മാത്രം നമ്മൾ വളരെ സാവധാനത്തിൽ നമ്മൾ ലൈക്ക് അടിക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്കിലേക്ക് വരിക. ബാക്കിലേക്ക് വന്നതിന് ശേഷം ഇതേപോലെ തന്നെ ഈ 15 അക്കൗണ്ടുകളെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഫോളോ ചെയ്യുന്നതാണ് അക്കൗണ്ടിനെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഫോളോവേഴ്സ് ലിസ്റ്റിൽ മേലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ഫോളോവേഴ്സ് കിട്ടും. ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഫോളോവേഴ്സിന് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല കണ്ടൻറ്റാണ് റീൽസ് എന്ന് പറയുന്നത്. കാരണം റീൽസിൽ ഇൻസ്റ്റഗ്രാം കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, കൂടുതൽ മോണിറ്റൈസേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ റീൽസ് ഇടുന്ന അക്കൗണ്ടുകൾക്ക് ഇൻസ്റ്റഗ്രാം കൂടുതൽ റീച്ചും അതേപോലെ തന്നെ കൂടുതൽ ആൾക്കാരിലേക്ക് റെക്കമെൻഡ് ചെയ്യുക, കൂടുതൽ കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം റീൽസ് ഇടുന്ന സമയത്ത് നമ്മുടെ റീൽസ് കറക്റ്റായിട്ടുള്ള നമ്മുടെ റീൽസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് എത്തുന്നുണ്ടോ, അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ട്രെൻഡിങ് ലിസ്റ്റിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതാണ്. അതിന് സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ അടുത്തായി പറയാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇങ്ങനെ പ്ലസ് ഐക്കണൊക്കെ കൊടുത്ത് നമ്മൾ റീൽസിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറി അവിടെ നമുക്ക് ക്യാപ്ഷൻ റൈറ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ടോ, അതേപോലെ തന്നെ ടാഗ് ചെയ്യാനുള്ള സ്ഥലമുണ്ടോ, അതേപോലെ തന്നെ ആഡ് മെസ്സേജ് ബട്ടൺ എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുന്ന നമുക്കറിയാം. അതിനൊപ്പം തന്നെ നമ്മൾ ഹാഷ് ടാഗുകൾ കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആഡ് ടോപ്പിക്സ് എന്ന് പറഞ്ഞൊരു ഇത് നമുക്ക് കാണാൻ പറ്റും. ആഡ് ടോപ്പിക്സിൻ്റെ അകത്ത് പോയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം വീഡിയോ, അതായത് റീല്, നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന റീല് എന്ത് കണ്ടൻറ്റുമായിട്ട് റിലേറ്റഡ് ആണെന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. അതിനകത്ത് പല രീതിയിലുള്ള ഹെഡിങ് ഉണ്ടാവും, ഫാഷൻ ആൻഡ് ബ്യൂട്ടി, അനിമൽസ്, ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെ പല പല രീതിയിലുള്ള കാറ്റഗറി ഉണ്ടാവും. അതിൻ്റെ അകത്ത് വീണ്ടും വീണ്ടും ഓപ്ഷൻസ് ഉണ്ടാവും. അതിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന 3 ടോപ്പിക്സുകൾ നമ്മൾ സെലക്ട് ചെയ്യുക. ഇങ്ങനെ 3 ടോപ്പിക്സുകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ടോപ്പിക്സുകൾ കൂടുതലായി കാണുന്ന ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സെലക്ട് ചെയ്യുകയൊന്നും ചെയ്യാതെ നമ്മൾ വെറുതെ കൊണ്ടുപോയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റായിട്ട് ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് നമ്മുടെ വീഡിയോ എത്തില്ല, നമുക്ക് കൃത്യമായിട്ടുള്ള റീച്ച് ഉണ്ടാവില്ല. അപ്പോൾ ആ കാര്യം നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ടോപ്പിക്സ് ആഡ് ചെയ്യാതെ ഒരിക്കലും നമ്മൾ റീൽ വീഡിയോ അപ്ലോഡ് ചെയ്യരുത്. അപ്പോൾ ഇതിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ റീൽ എഡിറ്റ് ചെയ്യുന്ന ആ സെക്ഷൻ എന്ന് പറയുന്നത്. അതായത് പോസ്റ്റ് ചെയ്യുന്ന റൈറ്റ് ക്യാപ്ഷനൊക്കെ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഉള്ളൊരു സംഭവമാണ്. അതിനകത്ത്
അതിനകത്ത് നമുക്ക് മ്യൂസിക് കാണാൻ പറ്റും. അപ്പോൾ ഈ മ്യൂസിക് നമ്മൾ ഒരു റീൽ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്ലാൻ ചെയ്യണം. അതായത് ഒരു ട്രെൻഡിങ് മ്യൂസിക് അല്ലാതെ നമ്മൾ ഒരു രീതിയിലുള്ള കോംപ്രമൈസിന് നിൽക്കരുത്. നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള മ്യൂസിക് ആയിരിക്കണം. അതെന്ന് പറഞ്ഞാൽ പുതിയ മ്യൂസിക് അല്ല, ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിൻ്റെ ട്രെൻഡിങ്ങിൻ്റെ സൈനുള്ള മേലോട്ടേക്കൊരു അമ്പിൻ്റെ ചിഹ്നമുള്ള മ്യൂസിക്കുകളായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അങ്ങനത്തെ മ്യൂസിക്കുകൾ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ആ മ്യൂസിക് വെച്ച് തന്നെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുക. എഡിറ്ററി വെച്ചിട്ട് അതിനുശേഷം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ മ്യൂസിക് എഡിറ്ററി വന്നിട്ട് അതേ സ്ഥലത്തു നിന്ന് തന്നെ ആ വീഡിയോ അതേ മ്യൂസിക് തന്നെ അതേ പോർഷൻ നമ്മൾ ഏത് ഭാഗമാണ് ആ മ്യൂസിക്കിൻ്റെ ഉപയോഗിച്ച് അതേ സ്ഥലം തന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ മ്യൂസിക് ലൈബ്രറിയിൽ നിന്ന് ഒന്നും കൂടി ആ മ്യൂസിക് സെലക്ട് ചെയ്യണം. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ ട്രെൻഡിങ് മ്യൂസിക്കിൻ്റെ സൈൻ ഉണ്ടാവും. അങ്ങനെ സെലക്ട് ചെയ്താൽ മാത്രമാണ് നമ്മുടെ വീഡിയോ കറക്റ്റായിട്ട് ഓഡിയൻസിലേക്ക് എത്തുള്ളൂ, മ്യൂസിക് ട്രെൻഡിങ്ങിലേക്ക് പോവുള്ളൂ. അങ്ങനെ ട്രെൻഡിങ്ങിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ ഉള്ള വ്യൂവിൽ നിന്ന് എന്തായാലും ഒരു 3.5 വ്യൂസ് നമുക്ക് കൂടുതൽ കിട്ടും. അതേപോലെ തന്നെ ആഡ് ടോപ്പിക്സ് മ്യൂസിക്കും, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ റീൽസിൽ ശ്രദ്ധിക്കുക. ഇത് രണ്ടും ശ്രദ്ധിച്ച് നമ്മൾ റീൽസ് കണ്ടിന്യൂസ് ആയിട്ട് ഏറ്റവും കുറഞ്ഞൊരു 3 ദിവസം ഗ്യാപ്പിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫോളോവേഴ്സ് തന്നെ ഇൻക്രീസ് ചെയ്യുന്ന നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ രണ്ട് കാര്യങ്ങൾ നോക്കി നമ്മൾ കറക്റ്റായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ട് പോയി കഴിഞ്ഞാൽ ഒരു 3 ദിവസം ഗ്യാപ്പിൽ റീൽസ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോസ് വൈറലോ അതിൽ നമുക്ക് ഫോളോവേഴ്സിന് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സിന് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതും റിയൽ ആയിട്ടുള്ള ഫോളോവേഴ്സിനെ റിയൽ ആയിട്ടുള്ള റീച്ചും നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അടുത്തുള്ള ബെൽ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്തേക്കുക.